തന്നെ സെലക്ട് ചെയ്യുക, ബാക്കി ഇടക്കൂടി നമുക്ക് വഴി തെറ്റാൻ സാധ്യതയുണ്ട്. എല്ലാം കൂടെ പോയാൽ മതി. ഒരു 120-130 മുന്നാടി ഇങ്ങനെ നമുക്ക് വിടണം. പിന്നെ ഊണ് ഇവിടെ ബോട്ടിന്റെ അകത്താണോ? ഊണ് നമുക്ക് ബോട്ടിന്റെ അകത്ത് ഒന്നരക്ക് നമുക്ക് ഇവിടെ ഒന്നരക്ക് നമുക്ക് ഇവിടുന്ന് ബോട്ട് ഓക്കെ. അപ്പൊ 120 ഇവിടെ എത്തിയാൽ മതി. ഓക്കെ. പേരെങ്ങനെ സാറിന്റെ? മിഥുലേഷ്. മിഥുലേഷ്. ഓക്കെ ജോഷി. ഞാൻ പണി ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ? പറ. This is like jungle safari, right? But 120 we have to return. The food would be served inside the boat. I asked him. That I don't know. Like he's telling like don't lose the way. Be don't together. You mean how many kilometers walk? That even I don't know. Let us follow them. For me also this is first time experience. Complete first time experience. I had once been to Coconut Lagoon. That was with my father. So my father's friend had invited him to that lagoon. We had all traveled on one boat with family. But that is like one 7-star type hotel. So as you get inside the island, people will welcome you with that mala. They put it over your neck and then they start welcoming you, your arrival. Then there will be jungle safari. They will walk you through the jungle and forest areas. Then they organize one lunch or dinner. Coconut Lagoon, that is still in my mind. And so the backwater that we saw, right? These are actually Vembanad Lake backwaters. Okay. Now they will take us to Kumaragam. Now from Kumaragam, the boat will not halt. It will just pass through the waters and then it will take some different route via Kuttanad, an agricultural land, like very famous agricultural land. Okay. So Kuttanad area it will take us. Then by the time we reach Alappi, it will be between 4 and 5. Okay, fine. Plenty of time for you to board the train to Mysore. Okay. Daldal, once you get into this, you will not be able to come out of the water. Yeah. It will suck you inside. I know that. So these are Daldal type lands, marshy waters. Yeah, in English we call it as marshy waters, which is very, it is beautiful, right? It is very common in Bengal area, but here also you will find marshy land. Once you slip into that, God forbid. But once you slip into that, it is like an impossible task for you to come out of the water. Like in old Amitabh Bachchan movies, like they use the word daldal. Daldal in Hindi we use. These are all such marshy land. Even here also there will be some risk. I don't know. No. It is also a type of marshy land only. That is why he told me to be very careful while you walk through. Is it? Okay. Yeah, he told me while you walk through, be very careful. Very beautiful, yeah. This is the island. Worth it, right? Very nice. You had not expected such safari type of walking, right? Yeah. I knew about this island, but I was also not that sure that we would be able to do walk, you know, through the jungle area.
the deep forest area. Right now we are walking through. So I shouldn't lose the way. Before it's too late, I should return back. ഇതുപോലെ നമ്മുടെ കൊല്ലത്തിന് വേണ്ടിയും ബോട്ട് ഓടുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ അല്ലേ? എ സി അല്ല. പക്ഷെ ഞാൻ അവിടെ ചോദിച്ച് പറയുന്നുണ്ട് ഇപ്പൊ ഓടുന്നില്ല കൊല്ലത്തിന് വേണ്ടി ബോട്ട്, വെള്ളം കൂടുതൽ. ഓക്കെ, പക്ഷെ വീണ്ടും ഓടാൻ തുടങ്ങും അല്ലേ? ആ മുണ്ട്രോ അല്ലേ? മുണ്ട്രോ അല്ലേ? നല്ല അവിടെ വെള്ളം വന്നിട്ടുണ്ട്. കുറച്ച് സമയം പിന്നെ കഴിഞ്ഞിട്ട് അവർ തുടങ്ങുന്നുണ്ട്. മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ഞാനിത് ചോദിക്കുന്നത്, ആലപ്പുഴ കൊല്ലമും ഒരു ബോട്ട് ഉണ്ടല്ലേ? ഇപ്പൊ ഇല്ല. പക്ഷെ തുടങ്ങും, കുറച്ച് കഴിഞ്ഞിട്ട് തുടങ്ങുമായിരിക്കും അല്ലേ? വീണ്ടും തീരുമാനമായിട്ടില്ല. സർവീസ് ഉണ്ടായിരുന്നല്ലേ അവിടെ കനാലിൽ? പാലം ഉള്ളതുകൊണ്ട് അത് നിർത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ടോക്കൺ എവിടെ കൊടുക്കണം? We took off from Pottiramanal Island. Now we are heading towards Kumaraman. So how is the lunch, bro? Very nice, right? Good. എനിക്ക് തോന്നി കന്നഡ സംസാരിക്കാറുണ്ട്. ഇത് മൈസൂരിനാ വന്നത്, ഇപ്പൊ ആദ്യമായിട്ട് ഇവിടെ വന്നത്. അപ്പൊ കാഴ്ചകളൊക്കെ കാണിക്കാനുണ്ട്. ഇത് ബെസ്റ്റ് ബോട്ട്. ആദ്യം എനിക്ക് ഞാൻ തോന്നി ഞാൻ കോട്ടയം ആലപ്പുഴ ബോട്ടല്ലേ അതിൽ കൊണ്ടുപോകാം. പക്ഷേ
ആ ബോട്ടിൽ ഒരു പ്രശ്നം എന്താ, അത് ഒരു മണിക്കൂർ നമ്മൾ എടുക്കും കനാലിന്റെ പുറത്ത് വരാൻ വേണ്ടി അല്ലേ, ഒന്നര മണിക്കൂർ കനാലിന്റെ അകനകത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കാഴ്ചകൾ മാത്രം കാണാൻ പറ്റും, പുറത്ത് നമ്മുടെ പള്ളി കായലിൽ ഇറങ്ങത്തില്ലേ, അത് ഒരു 5 മിനിറ്റിന്റെ കാഴ്ചയിൽ മാത്രം. പിന്നെ അത് ആലപ്പുഴയിലെത്തും. ഇത് ഉടനെ കാഴ്ചകൾ തുടങ്ങി അല്ലേ, ഞങ്ങൾ കനാലിന്റെ പുറത്ത് ഇറങ്ങിയപ്പോ തന്നെ കാഴ്ചകൾ തുടങ്ങി. കുട്ടനാട് വഴി കൂടെ എല്ലാം ഒരു പുതിയ റൂട്ട് അല്ലേ, അതാ ഇതിന്റെ ഒരു വലിയ. ഞാൻ എല്ലാവർക്കും പറയാം, ഞങ്ങൾക്ക് എന്താ ഇവിടെ ഒരു 20 കൊല്ലമായി ഞങ്ങൾ ആലപ്പുഴ. ഇപ്പൊ ആരും ഞങ്ങളുടെ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വരത്തില്ല, എല്ലാവർക്കും കോട്ടയം ആലപ്പുഴ ബോട്ടിലാണ് കൊണ്ടുപോകുന്നത്. ഇനി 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 എനിക്ക് ഇനി ഇത് മനസ്സിൽ കണ്ടു ഞാൻ, ഇനി ഞാൻ എല്ലാവർക്കും പറയാം. പിന്നെ എല്ലാം അതിലിടും, അപ്പൊ എല്ലാവർക്കും ഒരു നമ്പർ കൂടെ നോട്ട് ചെയ്തോ. എല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു ലൈജുവിനോട് സംസാരിച്ചായിരുന്നു, അപ്പൊ ലൈജു വഴി കൂടി ഞങ്ങൾ ഞാനും എന്റെ കൂട്ടുകാരന്റെ സീറ്റ് ഇവിടെ ബുക്ക് ചെയ്തു. എന്താ അത് നേരത്തെ പേയ്മെന്റ് എടുത്തില്ല, അവർ പറഞ്ഞു ഇവിടെ വന്നിട്ട് പേയ്മെന്റ് അടിക്കണം. അങ്ങനെ കാരണം നമ്മള് ഒരു 15-10 ആൾക്ക് മേളിലുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് അഡ്വാൻസ് മാത്രമേ എടുക്കും. രണ്ടുപേർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പേര് മറക്കും, മിഥുൻ അല്ലേ? മിഥുലേഷ്. ഓക്കെ മിഥുലേഷ്, ഓക്കെ ഓക്കെ, നൈസ് മീറ്റിംഗ്. We're having ice cream.
ഞങ്ങൾ ഇവിടെയാ താമസിച്ചത്. അയ്യോ ആ ഇവിടെ തന്നെ താമസിക്കുന്നു. This is Hotel Jewelry and Sailing Club. Sailing Club. Kottayam Sailing Club. ഇത് നമ്മുടെ വീക്കെൻഡിൽ ഫുൾ ആയിരിക്കും അല്ലേ? വീക്കെൻഡ് തിരക്കുണ്ട് സാറേ. വർക്കിംഗ് ഡേ അല്ലേ? അപ്പൊ ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ ബുദ്ധിമുട്ടാ വരാൻ. വീക്കെൻഡിലൊക്കെ കൊറേ ടൂറിസ്റ്റ്. പിന്നെ ഈ മാസം സ്കൂളൊക്കെ ഓപ്പൺ ചെയ്ത ആളുകൾ. ഇത് തുടങ്ങിയിട്ട് ഒരു വർഷമായി അല്ലേ? ഇല്ല, ഇത് തുടങ്ങിയിട്ട് 3 വർഷമായി. സക്സസ് അല്ലേ? പിന്നെ ഇതുപോലത്തെ സൗകര്യം കിട്ടുവാണെങ്കിൽ ആരും വരുത്തില്ല അല്ലേ? അല്ലെ നമ്മുടെ കോട്ടയം ആലപ്പുഴ പോ, അത് നല്ല, അതൊരു 30 രൂപ മാത്രം ഫെയർ മാത്രം നല്ല ബോട്ടാ. പക്ഷെ എന്താ കുറെ ടയർഡ്നെസ് ആയിട്ട് വരും. അവിടെ ആലപ്പുഴ എത്തി കഴിയുമ്പോ ഒരു വല്ലാത്ത ടയർഡ്നെസ്, നല്ല ടയർഡ്നെസ് വരും. അവർ അലോ ചെയ്തില്ല. ഓടിച്ചു This is the front view, just Titanic type feeling.
Come here, bro. You can come here. Junction is coming. Finally you get to see the real Kerala, right? Like in Hindi we say chauraha 1 2 3, okay, 1 2 and 3 4. Ours is the main line, right? Yeah, main line. Main lines, branch lines, big junction. Oh, we're going this direction, bro. See, look back side. Thank you.
straight view, right? This is also big junction, right? And we are heading here. One, two. Oh, another speed boat. Yes. Straight, look at straight. Big junction, bro. That was where we went. A boat is shaking upside down side. Speedboat, bro, just see how fast it is navigating through the waters. Oh, water moving like anything. Amazing, bro. Oh, see how amazing, man, amazing. The speedboat. Great, great, super. Amazing. Hey, you enjoyed it, like?
We'll come again, man. We'll come again. The boat ride was thrill, bro.
ശരി ഓക്കെ. ചേട്ടാ കാണാവേ, നൈസ് മീറ്റിംഗ്. ഇറങ്ങാം പിന്നെ ഫാമിലി ആയിട്ട് ഇറങ്ങാം, ഫാമിലി ആയിട്ട് ഇറങ്ങാവേ. ആ എല്ലാം എല്ലാം കവറുണ്ട്. പേര് നിങ്ങളുടെ ജോഷി അല്ലേ? ജോഷി മിഥുൻ. മിഥുൻ നീ ഫാമിലി ആയിട്ട് വരാം, അപ്പൊ പറയാവേ. ഓക്കെ ശരി കാണാം. Very nice ride, right? Enjoyed a lot. First we will have some tea, coffee like that.